നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ കാലിൽ നിന്നും ഹൃദയത്തിലേക്ക് രക്തം വഹിക്കുന്ന ധമനികളെ ബാധിക്കുന്ന ഒരു അസുഖമാണ് വെരിക്കോസ് വെയിൻ. ഈ വെരിക്കോസ് വെയിൻ എന്ന അസുഖത്തെക്കുറിച്ച് സാധാരണ കേൾക്കുന്നുണ്ടെങ്കിലും എന്താണ് ഈ അസുഖം, ഇതിനുള്ള ചികിത്സകൾ എന്തെല്ലാമാണ്, എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കണം ഈ അസുഖമുള്ളവർ, ഇതിനെക്കുറിച്ചെല്ലാം വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ടത് ആവശ്യമാണ്. ഈ അസുഖത്തെക്കുറിച്ച് ചികിത്സകൾ, പരിഹാരങ്ങൾ എല്ലാം ഇന്നത്തെ ഡോക്ടർ ലൈവിലൂടെ. നിങ്ങളോട് സംസാരിക്കുന്നത് കോഴിക്കോട് മിംസ് ആശുപത്രിയിലെ സീനിയർ കൺസൾട്ടന്റ് സർജനായ ഡോക്ടർ റോജൻ ഗുരുവിള. നമസ്കാരം ഡോക്ടർ. ഡോക്ടർ, ഇങ്ങനെ നമ്മൾ പറയുമ്പോൾ വെരിക്കോസ് വെയിൻ എന്ന് പലരും പറയുമെങ്കിലും കൃത്യമായിട്ട് ഇത് എന്താണ് ഈ അസുഖം എന്നുള്ളതിനെ കുറിച്ചൊരു ധാരണ വളരെ കുറവായിരിക്കും. എന്താണ് വെരിക്കോസ് വെയിൻ? അതായത് നമുക്ക് എല്ലാവർക്കും കാലിൽ, ശരീരത്ത് ഒട്ടാകെ ധമനികളുണ്ട്, വെയിൻസ്, അതായത് വെയിൻസ് ഉണ്ട്. ഇത് തൊലിയുടെ തൊട്ടടിയിലാണ് കാലിൽ കാര്യമായിട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇത് വളരെ വീർത്ത് തടിച്ച് വളഞ്ഞ് പൊളിഞ്ഞ് കിടക്കുന്ന ഒരു സ്ഥിതി വരുമ്പോഴാണ് വെരിക്കോസ് വെയിൻസ് എന്ന് പറയുന്നത്. ഓക്കെ ഡോക്ടർ, ഇപ്പം സ്ത്രീകളിലും പുരുഷന്മാരിലും എല്ലാം ഇത് കാണുന്നുണ്ടല്ലോ അല്ലേ വെരിക്കോസ് വെയിൻ? സ്ത്രീകളിലും കാണും, പുരുഷന്മാരിലും കാണും. എന്നാലും സ്ത്രീകളിലാണ് താരതമ്യേന വളരെ കൂടുതൽ, ഒരു 4:1 റേഷ്യോയില് കൂടുതൽ. നമ്മുടെ ഒരു കോളർ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഡോക്ടർ. ഹലോ, ഡോക്ടർ ലൈവ് ആണ്, ചോദിച്ചോളൂ ഡോക്ടറോട്. ഹലോ, ചോദിച്ചോളൂ, ഇവിടെ കേൾക്കുന്നുണ്ട്, എന്താണ് സംശയം? ഹലോ, യെസ് പറയൂ. ആ സാർ, ഞാൻ ബോംബെയിൽ നിന്നാണ് വിളിക്കുന്നത്. ആ ബോംബെ. ആ, എന്റെ സഹോദരിക്ക് വേണ്ടി വിളിക്കുന്നത്. എന്റെ സഹോദരിക്ക് ഇതുവരെ വെരിക്കോസ് വെയിൻ വന്നിട്ട് യെസ് ആ കണ്ണങ്കാലിന്റെ അവിടെ ഒരു ചെറിയ പൊട്ടൽ വന്നു, അതിപ്പോ ഉണങ്ങുന്നില്ല. അതിനുശേഷം ഇപ്പൊ ഡോക്ടർ പറഞ്ഞനുസരിച്ച് സ്റ്റോക്കിംഗ്സ് ഒക്കെ ഇട്ടിരിക്കുക. പിന്നെ അതിൽ നിന്ന് ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ വെള്ളം പോലെ ഇങ്ങനെ വരുന്നുണ്ട്. തന്നും ഇതിപ്പോ എത്ര കാലായി? ഇപ്പൊ തുടങ്ങിയിട്ടൊരു ഈ ഒരു ഇങ്ങനെ പൊട്ടി ഇത് വന്നിട്ട് ഒരു 3-4 മാസമായിട്ടുള്ളൂ. ഓക്കെ, അതിനു മുമ്പ് കുറെ കാലം വെയിൻസ് ഉണ്ടായിരുന്നു അല്ലേ? അതിന് മുൻപ് ഇങ്ങനെ തടിച്ചു വരുന്ന രീതിയിലുള്ള ഒന്നും ഇല്ല. ഇല്ലല്ലേ. അവരെന്തെങ്കിലും ടെസ്റ്റ് പോലും ചെയ്തിട്ടുണ്ടോ? ഡോപ്ലർ എന്നുള്ള ടെസ്റ്റ് പോലും ചെയ്തിട്ടുണ്ടോ? അതൊക്കെ ടെസ്റ്റ് ഒക്കെ ചെയ്ത് അതിന്റെ ട്രീറ്റ്മെന്റിലാണ്. ഇതിപ്പോ ഉണങ്ങുന്നില്ല, അതൊരു ഷുഗർ അല്ല, ഷുഗർ പേഷ്യന്റ് അല്ല. ഇതിന്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ, ഇത് നമ്മള് ചികിത്സ എന്ന് പറഞ്ഞാൽ റെസ്റ്റ്, ഈ പൊട്ട് വന്നു കഴിഞ്ഞാൽ റെസ്റ്റ്, കാല് പൊക്കി വെച്ച് കിടന്ന് റെസ്റ്റ് ചെയ്യുക എന്നുള്ളത് അതിൻ്റെ ഒരു കാര്യമായ ഒരു ഘടകമാണ്. മിക്കവരും ആ ചികിത്സയിൽ അത് ചെയ്യില്ല, ബാക്കി മരുന്നുകൾ കഴിക്കും, സാധാരണ പോലെ ജോലിയെടുത്ത് കൊണ്ടിരിക്കും. അങ്ങനെ ചെയ്യുമ്പോഴിത് ഉണങ്ങാൻ താമസം വരുന്നത്. പിന്നെ അപ്പോൾ കാല് പൊക്കി വെച്ച് റെസ്റ്റ് ചെയ്യേണ്ടതും കൂടെ ആവശ്യമാണ്. ഇരുന്നാൽ പോരാ, കിടക്കണം. ഡോക്ടർ ഇപ്പോൾ പറഞ്ഞു സ്ത്രീകളിൽ ഇത് കൂടുതലായിട്ട് കാണുന്നുണ്ട്, എന്താണ് ഇതിൻ്റെ ഒരു കാരണം ഈ അസുഖം വരാനായിട്ട്? സ്ത്രീകളിൽ ഇത് വരാൻ കാരണം കൂടുതൽ പറയുന്നത് അവരുടെ ശരീരത്തിലുള്ള ഹോർമോൺ വ്യതിയാനങ്ങളാണ്. പ്രത്യേകിച്ച് പ്യൂബർട്ടി, അഡോളസെൻ്റ് ആകുമ്പോഴുള്ള ചേഞ്ചസ്, പിന്നെ പ്രഗ്നൻസി ടൈമിൽ ഹോർമോൺ, ഈസ്ട്രജൻ ലെവൽ കൂടുക, പ്രൊജസ്ട്രോൺ ലെവലിൽ വ്യത്യാസം വരിക, അതൊക്കെയാണ് സ്ത്രീകളിൽ ഇത് വരാൻ കാരണം കൂടുതൽ പറയുന്നത്. ഓക്കെ ഡോക്ടർ, ഇപ്പോൾ പലപ്പോഴും നമ്മൾ ഈ ചെറിയ തരത്തിലെ ധമനികളിലുണ്ടാവുന്ന തടിപ്പ് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകാറുണ്ട്. ശരിക്കും ഈ വെരിക്കോസ് വെയിൻ എന്ന അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? ആദ്യമായിട്ട് അവർക്ക് തോന്നുന്നതൊരു വൈകുന്നേരങ്ങളിലൊക്കെ കാലിങ്ങനെ കടയുന്നത് പോലെ തോന്നും. പിന്നെ ചിലവർക്ക് നല്ല വേദന തന്നെ പറയും, അത് കൂടുതലും നിൽക്കുന്ന സമയത്ത്. നടക്കുകയാണെങ്കിൽ അത്ര കുഴപ്പമില്ല, അതുപോലെ കിടക്കുകയാണെങ്കിൽ അത്ര കുഴപ്പമില്ല. ചിലവർക്ക് അത് കുറച്ച് കഴിഞ്ഞാൽ കാലിൽ നിറ വ്യത്യാസം, പിന്നെ ചിലവർക്ക് പൊട്ടിയിട്ട് ഇങ്ങനെ വ്രണം പോലെ ആവുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് വരിക. മറ്റൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ, ഡോക്ടർ ലൈവ് ആണ്, ഡോക്ടറോട് ചോദിച്ചോളൂ. ബാരേന്നാണ് വിളിക്കുന്നത്. പറഞ്ഞോളൂ, ചോദിച്ചോളൂ ഡോക്ടറോട്. ഹലോ, യെസ്. ഇത് കാലില് ഞരമ്പ് തടിച്ച് രോഗം, ഇവര് 3-4 വർഷമായി. ഓക്കെ, ആദ്യം ചെറുതായിട്ട് ഞരമ്പ് തടിച്ചിട്ടേനുള്ളൂ, ഇപ്പൊ അത് കാലിന്റെ താഴെ പൊട്ടി ചൊറിഞ്ഞ് പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. ശരി, ഇതുവരെ ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്തിട്ടില്ല, പക്ഷെ നിന്നിട്ടുള്ള ജോലിയായതുകൊണ്ട് ഭയങ്കര കടച്ചലും രാത്രി കിടന്ന ഇങ്ങനെ ചൊറിച്ചലും പൊട്ടി ഇങ്ങനെ പൊട്ടി ചെറുങ്ങനെ രക്തം വരുന്നുണ്ട്. ഇപ്പം താൽക്കാലമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ആ മുറിവിൻ്റെ അടുത്ത് ഒരു ഡ്രസ്സിങ് വെച്ചതിന് ശേഷം ഒരു ബാൻഡേജ്, കംപ്രഷൻ ബാൻഡേജ് കിട്ടുക എന്നുള്ളതാണ്. അതുകൊണ്ട് ആശ്വാസം കിട്ടുന്നില്ല എങ്കിൽ ശരിക്കും കിടന്ന് കാല് പൊക്കി വെച്ച് റെസ്റ്റ് ചെയ്ത് അതിനുശേഷം ഒരു ഡോപ്ലർ ടെസ്റ്റ് എടുത്തിട്ട് വെയിൻ്റെ എവിടെയാണ് വാൽവിന് കേടുള്ളതെന്ന് കണ്ടുപിടിച്ച് ആ വെയിൻ ചികിത്സിക്കുക. ചികിത്സിച്ച് കഴിഞ്ഞാലേ പൊട്ടൽ മാറുള്ളൂ. ഓക്കെ, ഹലോ,
അവിടുന്ന് കാണിച്ചാൽ ഇപ്പൊ നൂതന ചികിത്സാ രീതികൾ അവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. നാട്ടിലായിരിക്കും നിങ്ങൾക്ക് നല്ലത്, കാരണം ഇത് കഴിഞ്ഞിട്ട് ഉടനെ നിന്നിട്ടുള്ള ജോലി വീണ്ടും തുടരാൻ ബുദ്ധിമുട്ടായിരിക്കും. പലപ്പോഴും ഇത് 3-4 വർഷമായിട്ടൊക്കെ ഇത് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട് അല്ലേ ഡോക്ടർ? ഈ രോഗനിർണയത്തിന് ഡോപ്ലർ സ്കാൻ ആണോ അതിന്റെ ഒരു മാർഗം? അതെ, വെരിക്കോസ് വെയിന് ഡയഗ്നോസിസ് ചെയ്യാനും അതിന്റെ അത് മുന്നോട്ട് എങ്ങനെ ചികിത്സിക്കണം എന്നും നമുക്കറിയാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് ഡോപ്ലർ ടെസ്റ്റ് ആണ്. അത് എല്ലാ പേഷ്യൻറ്റിനും അത് ചെയ്തിട്ടാണ് നമ്മൾ ഇതിലേക്ക് കടക്കുകയുള്ളൂ ചികിത്സയിൽ. അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ, ഡോക്ടർ ലൈവ് ആണ്, ഡോക്ടറോട് സംസാരിച്ചോളൂ. കേൾക്കുന്നുണ്ട്? പറഞ്ഞോളൂ. എന്റെ ഇടത്തെ വൃക്ഷണത്തിൽ വെരിക്കോസിൽ വീണ് ഉണ്ടെന്ന് നാട്ടിൽ വെച്ച് 2 വർഷം മുമ്പ് സ്കാൻ ചെയ്തപ്പോ കണ്ടെത്തിയിരുന്നു. ഡോക്ടറോട് അവന്റെ സർജറിയെ കുറിച്ച് ചോദിച്ചപ്പോ ഡോക്ടർ പറഞ്ഞത് സർജറി ചെയ്യേണ്ട ആവശ്യമില്ല, ചെയ്തിട്ട് പ്രയോജനമില്ല എന്നാ പറഞ്ഞത്. അത് അതിനെക്കൊണ്ട് നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ടുള്ളത്? ആക്ച്വലി നിങ്ങൾ ചോദിക്കുന്ന വേരിക്കോസീൽ എന്നുള്ളത് കാലിലെ വേരിക്കോസ് വെയിനുമായിട്ട് ബന്ധമില്ല. അത് നിങ്ങളിപ്പോൾ പറഞ്ഞത് വേരിക്കോസീൽ എന്നുള്ള അസുഖമാണ്, അത് വൃഷ്ണത്തിൻ്റെ മുകളിലുള്ള വെയിൻസ് തടിക്കുന്നതാണ്. അതിനെക്കൊണ്ട് നിങ്ങൾക്ക് എന്താണ് ഇപ്പം ബുദ്ധിമുട്ട്, എന്തെങ്കിലും ഉണ്ടോ? ചില സമയത്ത് പെയിൻ ഉണ്ടാവാറുണ്ട്, അധികമായിട്ട് പെയിൻ ഉണ്ടാവാറുണ്ട്. നിങ്ങൾ ഫാമിലിയൊക്കെ ആയി കുട്ടികളൊക്കെ ഉള്ള ആളാണ്? അതെ, കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷമായി എനിക്ക് ഒരു മകനുണ്ട്. ഓക്കെ, വേരിക്കോസീൽ കൊണ്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അത് നമ്മുടെ ബീജം ഉൽപ്പാദന ശേഷി ചിലപ്പോൾ കുറക്കുക എന്നുള്ളതാണ് ചിലർക്ക് പ്രശ്നം. അപ്പോൾ അത് ചികിത്സിക്കണോ വേണ്ടയോ എന്നുള്ളത് നമ്മുടെ സ്പേം കൗണ്ടെല്ലാം എടുത്ത് നോക്കിയതിന് ശേഷമാണ് തീരുമാനിക്കുള്ളൂ. വല്ലാതെ വേദനയുണ്ടെങ്കിൽ അത് ഓപ്പറേറ്റ് ചെയ്ത് മാറ്റണം, അല്ലെങ്കിൽ അത് വെറുതെ ഇവിടുന്നുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഡോക്ടർ, ഇപ്പോൾ സ്ത്രീകളിൽ ഈ ഗർഭിണി ആയിരിക്കുന്ന സമയത്ത് ഈ വെരിക്കോസ് വെയിൻ്റെ പ്രശ്നം ഉണ്ടാവാറുണ്ടല്ലോ, അപ്പം അവർക്ക് ഇതിൻ്റെ ചികിത്സ എങ്ങനെയാണ്? ചില അസുഖങ്ങൾക്ക് അല്ലെങ്കിൽ ചില മെഡിസിൻ നമ്മൾ ഗർഭിണി ആയിരിക്കുമ്പോൾ കഴിക്കാൻ പാടില്ല, അത്തരം പ്രശ്നങ്ങളുണ്ടല്ലോ, എങ്ങനെയാണ് ഗർഭാവസ്ഥയിലുള്ള ചികിത്സ? ഗർഭാവസ്ഥയിൽ ഇത് ചികിത്സിക്കാൻ ആക്ച്വലി വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർക്ക് നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത് സ്റ്റോക്കിങ്സ് അല്ലെങ്കിൽ കംപ്രഷൻ ബാൻഡേജ്. ഈ ബാൻഡേജ് എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും കാലിൻ്റെ ഏറ്റവും താഴത്തെ ഭാഗത്ത് കൂടുതൽ പ്രഷറും മുകളിലോട്ട് കയറി വരുമ്പോൾ കുറഞ്ഞ പ്രഷറും, അതാണ് ഈ ബാൻഡേജിൻ്റെ ഒരു രൂപകൽപ്പന. അതാണ് അവർക്ക് അഡ്വൈസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ കഴിവതും ഉച്ചയ്ക്കൊക്കെ കുറച്ച് സമയം കിടന്ന് കാല് പൊക്കി വയ്ക്കുക, അല്ലാതെ ഈ എന്തെങ്കിലും ഓപ്പറേഷനോ അല്ലെങ്കിൽ നൂതനമായ തെർമൽ എബ്ലേഷനോ അങ്ങനെ ഒന്നും ഈ സമയത്ത് കൊടുക്കില്ല അല്ലേ? അത് പറ്റില്ല. മറ്റൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ, ഡോക്ടർ ലൈവ് ആണ്, ചോദിച്ചോളൂ. ഡോക്ടർ സർ, ഹലോ. യെസ്, പറയൂ പറയൂ. ഗുഡ് ആഫ്റ്റർനൂൺ സർ. എന്റെ കാലിന് ഒരു പച്ച നിറത്തിലുള്ള ഒരു ഞരമ്പ് ഇങ്ങനെ പോകുന്നുണ്ട്. അത് അത് എണ്ണായിട്ട് എണ്ണ കൈകൊണ്ടൊന്ന് തൊടുമ്പോഴും തന്നെ ഭയങ്കര വേദന. ഏത് ഭാഗത്തായിട്ടാണ്? പുറം ഭാഗത്തോ ഉൾഭാഗം? കാലിന്റെ ബാക്ക് സൈഡിൽ. ബാക്ക് സൈഡ്? ആ, അത് എത്ര കാലമായിട്ടുള്ളതാ? അതൊരു 10 കൊല്ലം പോലെ ആയി. ഇപ്പൊ അതിങ്ങനെ ഇപ്പൊ കൂടി കൂടി വരികയാണ്. ഇപ്പൊ ഞാൻ ഉഴിച്ചിലൊക്കെ കഴിച്ചു നോക്കി, അപ്പൊ അപ്പം കുറെ സമാധാനമാണ്. അതിന് വേദന തൊടുമ്പോ അതിന് വേദന തോന്നുന്നുണ്ട്? അതെ അതെ അതെ. അതിനിപ്പോ ഓയിൽ ഇട്ടിട്ട് മെസ്സേജ് ചെയ്യുകയാണെങ്കിലും അവിടെ ഭയങ്കര വേദന. ഞരമ്പിന്റെ മുകളിൽ കൂടി ഇങ്ങനെ പോകും. അതൊരു പച്ച തടുപ്പൊന്നുമില്ല. കേട്ടിടത്തോളം അത് നിങ്ങൾ ഒരു ആരെങ്കിലും സർജന്മാരെ ആരെയും കാണിച്ച് ഒരു ഡോപ്ലർ ചെയ്ത് ആ ഞരമ്പ് മാത്രം ചികിത്സിച്ച് മാറ്റാവുന്നതേ ഉള്ളൂ. അത് ഉഴിഞ്ഞാൽ മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ ഡോക്ടർ, അപ്പോൾ ഈ ഒരു വെയിനിന് മാത്രം കാണുന്നത് വെരിക്കോസ് വെയിൻ ആകാനുള്ള സാധ്യത ഉണ്ടോ? ഒരു അങ്ങനെയുണ്ട്. ആ, നമ്മൾ കാല് മൊത്തം, ചിലവരെ കാല് നോക്കിക്കാൽ അത് മൊത്തം ചുറ്റിനും വെരിക്കോസ് വെയിൻസ് കാണാം, ചിലവർക്ക് ഒരു ലൈൻ മാത്രം ഇങ്ങനെ കാണാം, അങ്ങനെ സംഭവിക്കും. മറ്റൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ ഡോക്ടർ, ആ കോള് കട്ടായി പോയിട്ടുണ്ട്. ഡോക്ടർ, ഇപ്പോൾ പറഞ്ഞ ഗർഭിണികൾക്ക് ഇതുപോലെ കൃത്യമായിട്ടുള്ള ചികിത്സയില്ല. ഇപ്പം ഗർഭാവസ്ഥയിൽ മാത്രമാണോ ചില അസുഖങ്ങൾ, ഇപ്പോൾ സ്ത്രീകൾ ഗർഭിണിയായിരിക്കുമ്പോൾ, ഇപ്പോൾ ഉദാഹരണത്തിന് പ്രമേഹമൊക്കെ ആണെങ്കിലും ആ സമയത്ത് മാത്രം കാണുന്ന ഒരവസ്ഥയുണ്ട്. ഈ വെരിക്കോസ് വെയിൻ അങ്ങനെയാണോ? ചില സ്ത്രീകളിൽ ഗർഭാവസ്ഥയിൽ കണ്ടിട്ട് പിന്നെ അത് കഴിയുമ്പോൾ ഇത് മാറിപ്പോകുന്ന ഒരവസ്ഥയുണ്ടോ? ഒരു 3-ൽ 1 അല്ലെങ്കിൽ 30% സ്ത്രീകൾക്ക് ഗർഭ സമയത്ത് ഇത് വരുമെങ്കിലും അത് കഴിയുമ്പം അതിൻ്റെ ആ സിംറ്റംസും അതിൻ്റെ വലിപ്പവും ഒക്കെ കുറയും. എന്നാൽ വീണ്ടും ഒരു നെക്സ്റ്റ് പ്രഗ്നൻസിയിൽ പിന്നെ അത് വരും. ചിലവർക്ക് ബാക്കി ഒരു 70% ഇതങ്ങനെ നിൽക്കും. വെരിക്കോസ് പ്രഗ്നൻസിയിൽ തുടങ്ങും, പിന്നീട് അത് കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ പ്രസവശേഷം പിന്നീട് ഇതിന് ചികിത്സ എടുക്കാവുന്നതാണ്. എടുക്കാം.